വീട്ടിലിരുന്ന് ബോറടിച്ചപ്പോൾ അമ്മയുടെ വീട്ടിൽ പോകാമെന്ന് വിചാരിച്ചിറങ്ങിയപ്പോൾ പോണ വഴിക്ക് ഒരു ചേച്ചി എനിക്ക് കുറച്ച് പുളിച്ചിക്ക തന്നു. അപ്പോൾ അത് നേരെ അമ്മയുടെ വീട്ടിൽ തന്നെ പോയി പിക്കിളാക്കാമെന്ന് വിചാരിച്ച് കുറച്ച് നല്ലെണ്ണ ഒഴിച്ചിരിക്കുകയാണ്. നല്ലെണ്ണയിൽ ആദ്യം ഇതൊന്ന് ലൈറ്റായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പുളിച്ചിക്ക ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടോ? അത് പേര് പറയുമ്പോഴേ നാക്കിൽ നമുക്ക് വെള്ളം ഊറും അല്ലേ. ഇത് വെരി സിമ്പിൾ റെസിപ്പിയാണ്. വെറും ഉപ്പ്, മുളക് പൊടി, കായപ്പൊടി ഇത്ര തന്നെയാണ്. വേണമെങ്കിൽ കുറച്ച് ഉലുവാപ്പൊടി കൂടെ ചേർക്കാം. ഇത്രയും മാത്രം എന്നിട്ട് ഒന്ന് വഴറ്റി വച്ചാൽ ചോറിന് പിന്നെ വേറെ ഒന്നും വേണ്ട. ഞാൻ പിന്നെ ഇതിൽ കുറച്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പണ്ടത്തെ പാട്ടിൻ്റെ വരികൾ ചുണ്ടത്ത് തേൻതുള്ളിയായി കൽക്കണ്ട കുന്നിൻ്റെ മുകളിൽ കാക്കാച്ചി മേയുന്ന തണലിൽ. ഈ പാട്ടൊക്കെയാണ് ഇങ്ങനെ ഇത്തരം വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ എൻ്റെ മനസ്സിലങ്ങനെ മൂളിപ്പാട്ടായിട്ട് പാടാൻ തോന്നുന്നത്. കാരണം വേറെ ഒന്നുമല്ല, റീൽസ് നിറയെ കാണാറുണ്ട്. പാട്ട് പാടി ഇപ്പോൾ ഇവിടുത്തെ പിക്കിൾ ഏതുവരെ ആയെന്ന് അറിയില്ല. എല്ലാം ആൾമോസ്റ്റ് കംപ്ലീറ്റ് ആയി. ഉപ്പ് ലേശം കുറവാണെന്ന് തോന്നി, പിന്നെ ആവശ്യത്തിന് കുറച്ച് ചേർത്തു. എന്നും 4 മണി ആവും എൻ്റെ ലഞ്ചിന്. പക്ഷെ അന്ന് ഞാൻ ഇതിൻ്റെ ടേസ്റ്റ് കണ്ടിട്ട് എനിക്ക് പൊറുതി മുട്ടി. ഞാൻ ഉടനെ തന്നെ ചോറുണ്ട്. അന്ന് അമ്മ ആൾറെഡി ചെയ്തു വച്ചിരുന്ന പുയണിക്ക വെച്ചൊരു പച്ചടി അഥവാ കിച്ചടി, പിന്നെ വാഴപ്പിണ്ടി വെച്ചൊരു തീയൽ, പച്ച തീയലാണ്, കുറച്ച് അവിയൽ, പിന്നെ വേറെ എന്ത്, ഞാനിപ്പം റെഡി ചെയ്ത ഈ പുളിച്ചിക്ക അച്ചാർ. ഇതും കൂടെ ഒന്ന് നിങ്ങളെ കൊതിപ്പിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാനിങ്ങനെ നോക്കിയതാണ്. പക്ഷേ കൈ പൊള്ളിപ്പോയി. ചൂട്, ഭയങ്കര ചൂട്.